വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. നമുക്കിന്നൊരു പുതിയ ഒരു മൂവി റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പായിട്ട് എല്ലാവരും സേഫ് ആയിട്ട് ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഒരുപാട് കോവിഡ് കേസസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ എല്ലാവരും എൻഷുർ ചെയ്യുക, സേഫ് ആണ്, സേഫ്റ്റി മെഷേഴ്സ് എല്ലാം എടുക്കുന്നുണ്ടെന്ന് എല്ലാവരും എൻഷുർ ചെയ്യുക. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ മൂവി റിവ്യൂ ഇന്ന് നമ്മൾ ചെയ്യുന്നത് ദിൽ ബേച്ചാര എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ മൂവി റിവ്യൂ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. സോ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇഷ്ടം പോലെ നല്ല കിടലൻ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിൻ്റെ ഒരു വിഷമം, നമുക്ക് വളരെയധികം ഫേവറേറ്റ് ആയിട്ടുള്ള, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു നായകൻ നമുക്ക് നഷ്ടപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് പെർഫോമൻസ് കാണാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു എന്നുള്ളത് ഈ മൂവിയുടെ ഒരു ഹൈലൈറ്റ് ആണ്. സുശാന്ത് സിംഗ് രാജ്പൂത് എന്ന നായകൻ്റെ അവസാന പെർഫോമൻസ് നമുക്ക് ദുഃഖകരമായി പറയേണ്ട ഒരു നിമിഷമാണിത്. ഈ മൂവിയുടെ ഹൈലൈറ്റ് ആണ് ഇദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് പെർഫോമൻസിലേക്ക് നമുക്ക് വീണ്ടും വരാം. അതിനു മുമ്പായിട്ട് ഇതിൽ ആരൊക്കെ അഭിനയിച്ചു, ആരാണ് ഇതിൻ്റെ പിന്നിലുള്ളത് നമുക്കറിയാം. സുശാന്ത് സിംഗ് രാജ്പൂതാണ് നായകൻ. നായികയായിട്ടുള്ളത് സഞ്ജന സാനി എന്ന് പറഞ്ഞിട്ടുള്ള നായികയാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരി ആയിട്ടുള്ള മുത്തശ്ശി കഥാപാത്രം, അതായത് കല്യാണരാമനിലൊക്കെ മുത്തശ്ശി കഥാപാത്രം നല്ല കിടിലനായിട്ട് പെർഫോം ചെയ്ത സുബ്ബലക്ഷ്മി എന്ന അമ്മയാണ് മുത്തശ്ശിയായിട്ട് നായകൻ്റെ കൂടെ ഉള്ളത്. നമ്മുടെ മോളിവുഡിൽ നിന്ന് ബോളിവുഡിലെത്തിയിരിക്കുകയാണ് സുബ്ബലക്ഷ്മി അമ്മ. മുകേഷ് ചബ്ര എന്ന സംവിധായകനാണ് ഈ മൂവി ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഓൾറെഡി ഉള്ള ഒരു മൂവി, ഒരു നോവലിനെ ബേസ് ചെയ്ത് ഓൾറെഡി ഉള്ള ഒരു മൂവി, സോ അതിനെ ബേസ് ചെയ്തിട്ട് റീമേക്ക് എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. എന്നാൽ എന്താ പറയുക, കറക്റ്റ് ആ ഒരു ക്രാഫ്റ്റിൽ തന്നെ നമുക്ക് ആ മൂവിയിൽ ഉള്ള ഒന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ, എന്നാൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ മൂവി ചെയ്തിട്ടുണ്ട്. ജോൺ ഗ്രീൻ എന്ന ഒരു എഴുത്തുകാരൻ്റെ നോവലുണ്ട്. ആ നോവലിൻ്റെ പേര് ദ ഫോൾട്ട് ഇൻ അവർ സ്റ്റാർസ് എന്നാണ്. സോ അത് 2014 ഒരു മൂവിയായിട്ട് തന്നെ വരികയും ചെയ്തു. സോ ആ മൂവിയെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് പുതിയ ഈ ദിൽ ബേച്ചാര എന്ന മൂവി ഉള്ളത്. ഈ സിനിമയിലെ സോങ്സ് എല്ലാം കമ്പോസ് ചെയ്തിരിക്കുന്നത് എ ആർ റഹ്മാനാണ്. സോ നല്ല കിടിലൻ സോങ്സ് ഉണ്ട് ഈ മൂവിയിൽ. ഇനി അങ്ങോട്ട് നമ്മുടെ കൂടെ ഇല്ല, എന്നാലും അദ്ദേഹത്തിൻ്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ്, ഇതുവരെ അഭിനയിച്ച എല്ലാ മൂവിയേക്കാളും പെർഫെക്റ്റ് പെർഫോമൻസ് ആയിട്ട് ഈ മൂവിയിലെ അദ്ദേഹത്തിൻ്റെ പ്രകടനം നമുക്ക് കാണാൻ പറ്റും. കഥയാണെങ്കിലും ഇതിൻ്റെ സന്ദർഭങ്ങളാണെങ്കിലും എല്ലാം നല്ല സൂപ്പറായിട്ട് നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ മുത്തശ്ശിമാരും അല്ലെങ്കിൽ അമ്മൂമ്മമാരും ഒരുപാട് കഥകൾ നമ്മളടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ടാവും പണ്ട്, രാജകുമാരൻ രാജകുമാരിയുടെയും. എന്നിട്ട് അവസാനം രാജകുമാരൻ രാജകുമാരി മരിച്ചു, അങ്ങനെ കഥ അവസാനിച്ചു എന്ന് പറയുന്ന പോലെ ആ ഒരു ഒരു വേൾഡിൽ തന്നെയാണ് മൂവി തുടങ്ങുന്നത്. ഞാനത് പറയാൻ കാരണം, നമ്മുടെ എല്ലാവരുടെയും ജീവിതം ഹാപ്പി എൻഡിങ് ആയിരിക്കണമെന്നില്ല, എന്നാൽ നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. എൻഡിങ് നമുക്ക് അറിയാൻ പാടില്ല. നമ്മളെങ്ങനെ ജനിച്ചു നമ്മളെങ്ങനെ മരിക്കും എന്നുള്ളത് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. പക്ഷേ ജീവിക്കുന്ന സാഹചര്യം, ജീവിക്കുന്ന സമയം നമുക്ക് എങ്ങനെ ജീവിക്കണം എന്ന് നമുക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും. ജീവിതത്തിൽ നമ്മൾ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കാറുണ്ട്. പല പല സിറ്റുവേഷൻസിൽ നമുക്കിനി മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകും ജീവിതം എന്ന് തോന്നാറുണ്ട്. എന്നാൽ അത്തരം സാഹചര്യങ്ങളെ പോസിറ്റീവായിട്ട് എടുക്കാനും നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് ജീവിതം എൻഡ് വരെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും സാധിക്കും ഇത്തരം ഒരു മൂവി നമ്മൾ കാണുമ്പോൾ. സോ അതുകൊണ്ട് വളരെയധികം പോസിറ്റീവ് എനർജി തരുന്ന, തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മൂവിയാണ് ദിൽ ബേച്ചാര. സോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. ഞാൻ ഈ ലിമിറ്റഡ് സെറ്റപ്പിലാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം വേറൊന്നുമല്ല, എൻ്റെ വീടുള്ള സ്ഥലമൊക്കെ ഓൾറെഡി ലോക്ക്ഡൗൺ ആയിട്ടുണ്ട്. സോ അതിന് മുമ്പേ തന്നെ ഞാൻ വേറൊരു സ്ഥലത്ത് ഷിഫ്റ്റ് ആയിരുന്നു. സോ അതുകൊണ്ട് ഇത്രയും ലിമിറ്റഡ് സെറ്റപ്പിൽ ഞാൻ തൽക്കാലം ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഡയറക്ഷൻ വൈസ്, ഇതിൻ്റെ ക്യാമറ, ആർട്ട് എല്ലാം അടിപൊളിയാണ്. ഒന്നും നമുക്ക് ഒരു നെഗറ്റീവായിട്ട് പറയാനില്ല. എന്നാലും എ ആർ റഹ്മാൻ്റെ മ്യൂസിക്കിൽ വരുന്ന മൂവി ആയതുകൊണ്ട് കുറച്ചും കൂടെ നല്ല സോങ്സ് പ്രതീക്ഷിച്ചിരുന്നു. എന്നാലും നല്ല സോങ്സ് ഇതിലുണ്ട്. സോ നിരാശപ്പെടാനായിട്ടൊന്നുമില്ല. തീർച്ചയായും കണ്ടിരിക്കേണ്ട നല്ല ഒരു മെസ്സേജ് തരുന്ന ഒരു മൂവി കൂടിയാണ് ദിൽ ബേച്ചാര. സോ എന്തായാലും ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ മൂവി കണ്ടിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ ഫ്രം ZIYAD ALSABHA.